ഓണത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സ്വന്തമായി കൃഷി ചെയ്ത പൂക്കൾ വിപണിയിലെത്തിച്ച് 3 വനിതകൾ. കാസർഗോഡ് കാറടുക്കിയിലെ കുടുംബശ്രീ പ്രവർത്തകരാണ് കൃഷി ചെയ്ത ചെണ്ടുമല്ലിപ്പൂക്കൾ വിപണിയിലെത്തിച്ചത്. കാടകം മൂടാംകുളത്തെ കിഴക്കേക്കരയിലെ കൃഷിയിടത്തിലാണ് JLG പ്രവർത്തകർ ചെണ്ടുമല്ലിപ്പൂ കൃഷിയൊരുക്കിയത്. 14-ാം വാർഡിലെ മേഘ JLGയുടെ നേതൃത്വത്തിൽ ശാന്ത, ലക്ഷ്മി, ഭാർഗവി എന്നിവർ ചേർന്ന് 50 സെന്റിലാണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. 50 സെന്റിൽ നെൽകൃഷിയും 50 സെന്റിൽ മഞ്ഞൾ കൃഷിയുമുണ്ട്. സാധാരണയായി പച്ചക്കറി കൃഷിയാണ് ചെയ്യാറെങ്കിലും ഇത്തവണ വ്യത്യസ്തമായി ചിന്തിച്ചു. വലിയ ചെലവില്ലാതെ അടിവളമായിട്ട് കുറച്ച് ജൈവവളവും അതേപോലെ രണ്ടാമതും കോഴിവളവും കാലിവളവും മാത്രം ഉപയോഗിച്ചാൽ ഇത്രക്കെല്ലാം വലിയ പൂ കിട്ടുന്ന ഇതാണ് നമുക്ക് കണ്ടത്. അങ്ങനെയല്ലാതെ ഞങ്ങൾ എപ്പോഴും കൃഷി ചെയ്യുന്ന കുറേ വർഷമായി. ചെണ്ടുപൂ ആദ്യമായിട്ട് വന്നത് ഇപ്രാവശ്യം. ഇപ്പോൾ നമുക്ക് പൂവിനെല്ലാം എല്ലാവരും ചോദിക്കുന്ന സമയത്ത് തോന്നുന്നു അടുത്ത കൊല്ലം ചെണ്ടുപൂ കൃഷി ചെയ്യണം, ഇതിനേക്കാളും കുറച്ച് അധികമായിട്ട് ചെയ്തു നോക്കിയാൽ എന്തേന്ന് തോന്നുന്നുണ്ട്. ജൈവവളം മാത്രം ഉപയോഗിച്ചായിരുന്നു കൃഷി. ചെണ്ടുപൂവിൻ്റെ തൈ മേടിച്ചു, കുറച്ച് നട്ടു. പിന്നെ തോന്നി എല്ലാം ഒരേ സ്ഥലത്ത് നടാണ്. അങ്ങനെ നട്ടു, അതിൽ കുറേ ജൈവവളം ഇട്ടു, മണ്ണ് കൂട്ടി എല്ലാം ആക്കിയിട്ട് നട്ടിട്ട് ഇപ്പോൾ നല്ല പൂ വിരിഞ്ഞിട്ടാകുമ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമായി. എല്ലാവരും നാട്ടുകാരെല്ലാം വിളിക്കാൻ തുടങ്ങി. നമുക്കൊരു ഉണ്ണിയുണ്ട്, ആ ഉണ്ണിയാണ് ഞങ്ങൾ ആ വീഡിയോയിൽ എടുത്തിട്ട് എല്ലാവർക്കും കാട്ടിച്ചത്. ഗണേശോത്സവത്തിനാണ് വിളവെടുപ്പ് നടത്തിയത്. പിന്നീട് സ്കൂളുകളിൽ നിന്നുൾപ്പെടെ ആവശ്യക്കാരെത്തി. സ്കൂളിൽ നിന്നും എല്ലാ സ്ഥലത്തുനിന്നും വേറെ സ്ഥാപനത്തിൽ നിന്നെല്ലാം വിളിക്കാൻ തുടങ്ങി പൂ വേണമെന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിപ്പോൾ പൂ പറിച്ച് കൊടുത്തുകൊണ്ടുണ്ട്. പിന്നെ ആദ്യമായിട്ട് പറിച്ചത് ഗണേശോത്സവത്തിന് പൂ കുറച്ച് മുമ്പേ വിരിഞ്ഞു. ഓണത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്തത്. പക്ഷേ പൂ കുറച്ച് മുമ്പേ ആയതുകൊണ്ട് ഗണേശോത്സവത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ മുന്നെയാണ് ഒരു 10 കിലോ പൂ പറിച്ചിട്ട് അത് കൊടുത്തു. 12-ാം വാർഡിലെ ഹർഷ JLGയുടെ നേതൃത്വത്തിലും പൂകൃഷിയുണ്ട്. ഇതും വിളവെടുപ്പ് നടത്തി കഴിഞ്ഞു. ആദ്യ പരീക്ഷണം വിജയമായതോടെ അടുത്ത വർഷവും പൂക്കൃഷി തുടരാനാണ് തീരുമാനം. ന്യൂസ് മലയാളം, കാസർഗോഡ്.